हेलो गाइस, आई एम तेजस एंड वेलकम बैक टू माय चैनल तेजस टॉक्स। ഐസ്ക്രീം ഇഷ്ടമല്ലാത്ത അധികം പേരുണ്ടാവില്ല. അപ്പൊ നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ബ്രാൻഡും അല്ലാത്തതായിട്ടുള്ള ഐസ്ക്രീംസിൽ എന്തുമാത്രം കെമിക്കൽസും പ്രിസർവേറ്റീവ്സും ഒക്കെ അവർ ആഡ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് നമ്മുടെ ബോഡിക്ക് എത്രമാത്രം ഡാമേജ് ഉണ്ടാക്കുന്നുണ്ടെന്ന് നമ്മൾ അറിയണ പോലും ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെ ജസ്റ്റ് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ച് വീട്ടിൽ തന്നെ ഐസ്ക്രീം ഉണ്ടാക്കാം എന്നുള്ളതാണ്. ജസ്റ്റ് അരിപ്പൊടി, പാല്, പഞ്ചസാര, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഐസ്ക്രീം ഉണ്ടാക്കാൻ പറ്റും. അതും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഐസ്ക്രീമിന്റെ അതേ ടേസ്റ്റിൽ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോയാലോ. അപ്പോ ഗൈസ്, ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ 1 ലിറ്റർ പാലെടുത്ത് വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, പിന്നെ 1 കപ്പ് പഞ്ചസാര. ആകെ ഇത്ര ഇൻഗ്രീഡിയൻസേ നമുക്ക് ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഈ 1 ലിറ്റർ പാലിൽ നിന്ന് കുറച്ച് പാല് വേറൊരു ബൗളിലേക്ക് മാറ്റാം. അരിപ്പൊടി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാലെടുക്കുന്നത്. അപ്പൊ ഈ പാല് നമുക്ക് ആ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചു നേരം സ്പൂൺ വെച്ച് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അരിപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്തില്ലെങ്കിൽ അത് കട്ടയായിട്ട് കിടക്കും. അപ്പം നമ്മൾ ചൂടാക്കുമ്പോൾ അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്ത് പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ആ പാലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ആ അരിപ്പൊടി കലക്കി വെച്ചത് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒഴിക്കുന്നതിന് മുമ്പ് നമ്മൾ അതൊന്നും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പാല് തിളച്ചു പോകാനും ചാൻസ് ഉണ്ട്. അതുപോലെ അരിപ്പൊടിയുടെ തരികൾ ഏതെങ്കിലും അതിൽ ഉണ്ടെങ്കിൽ അത് അടി പിടിക്കാൻ ചാൻസും ഉണ്ട്. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ എടുത്തു വെച്ച പഞ്ചസാര ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു 10 മിനിറ്റ് കൂടി ഈ മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് കഴിയുമ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് തിക്കായി വരാൻ തുടങ്ങും. ഈ സമയം ഫ്ലെയിം ലോ ടു മീഡിയം ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ഇപ്പോൾ നമ്മൾ പാൽ അടുപ്പത്ത് വെച്ചിട്ട് 20 മിനിറ്റിന് മുകളിലായിട്ടുണ്ട്. അതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അത് ചൂടാറുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് കുറുകി വരും. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് നേരം ഇത് ചൂടാറാൻ വയ്ക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ ക്രീം കുറച്ചുകൂടി കുറുകിയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം.
അടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്രീം നല്ലതായിട്ട് പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് രണ്ട് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിലേക്ക് ഇതൊന്ന് മാറ്റാം. രണ്ട് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് എടുത്തിരിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ, ഒരെണ്ണം നമ്മൾ നോർമൽ ഫ്ലേവറിലാണ് ഉണ്ടാക്കുന്നത്, മറ്റേത് അതിൽ കുറച്ച് വാനില എസൻസും ആഡ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കണ്ടെയ്നറിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് രണ്ട് കണ്ടെയ്നേഴ്സ് ബട്ടർ പേപ്പറോ അലൂമിനിയം ഫോയിലോ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ലിഡ് വെച്ചൊന്ന് അടയ്ക്കാം. ബട്ടർ പേപ്പർ വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഐസ്ക്രീം സെറ്റ് ആകുമ്പോൾ അതിൻ്റെ അകത്ത് ഐസ് ക്രിസ്റ്റൽസ് ഫോം ആകാതിരിക്കാനാണ്. ഓക്കെ ഗൈസ്, ഇനി നമുക്കിത് നേരെ എടുത്ത് ഫ്രീസറിൽ വെക്കാം. എന്നിട്ടൊരു 10 മണിക്കൂർ ഒന്ന് ഫ്രീസ് ചെയ്യാൻ വയ്ക്കാം. ഓക്കെ ഗൈസ്, ഇപ്പോൾ 10 മണിക്കൂർ ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് നമ്മുടെ ഐസ്ക്രീം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാവ്, നല്ല സൂപ്പറായിട്ട് നമ്മുടെ ഐസ്ക്രീം സെറ്റ് ആയിട്ടുണ്ട്. കാണാൻ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഐസ്ക്രീമിൻ്റെ അതേ ലുക്ക് തന്നെ ആയിട്ടുണ്ട്, അത്ര പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വാനില ഐസ്ക്രീം കൂടി ഒന്ന് നോക്കാം. യെസ്, അപ്പൊ അതും നല്ല സൂപ്പറായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് സെറ്റ് ആയിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്കൊരു സ്കൂപ്പ് എടുത്ത് നോക്കാം. ആഹാ, എന്താ ലുക്ക്! ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യുന്ന പരിപാടിയുടെ ബാക്കിയുള്ളൂ. അപ്പൊ നമുക്കൊരു ബൗളിൽ 1 സ്കൂപ്പ് ഐസ്ക്രീം എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഹോം മെയ്ഡ് ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കും ക്രീമി ആയിട്ടുണ്ട്. ഇതിൽ യാതൊരു കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഇല്ല. ജസ്റ്റ് 3 ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഐസ്ക്രീമാണ്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശരിക്കും നമ്മൾ ഈ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കണം ഐസ്ക്രീമിന്റെ അതേ ടേസ്റ്റ്, ഒന്നും വേറെ ഒന്നും പറയാനല്ല, ആ സെയിം ടേസ്റ്റ് തന്നെ. സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും വീട്ടിൽ തന്നെ ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട്സ് ഒക്കെ കമന്റ് ചെയ്യുക താഴെ. ഇത് നമ്മൾ വാനില എസൻസ് ഇടാത്തത്, അതായത് ജസ്റ്റ് നമ്മൾ 3 ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്തേക്കുന്നതാണ്. ഒരു എസൻസും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീം വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും ഐസ്ക്രീം ഉണ്ടാക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് ഓൾസോ ഹിറ്റ് ദാറ്റ് ബെൽ ബട്ടൺ ഫോർ ന്യൂ വീഡിയോ നോട്ടിഫിക്കേഷൻസ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരും. ദിസ് ഇസ് തേജസ് സൈനിങ് ഓഫ്.